ഹായ് ഗായ്സ്, നമ്മൾ ഇന്ന് പോകുന്നത് വാഗമണിലെ പാലൊഴുകും പാറ എന്ന മനോഹരമായ വെള്ളച്ചാട്ടം കാണുവാനാണ്. പാലൊഴുകും പാറയിലേക്ക് നമ്മൾ പോകുന്ന വഴിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് വാഗമണ്ണിന്റെ മൊട്ടക്കുന്നുകളും പൈൻ മരങ്ങളുമാണ്. പൈൻ മരങ്ങളോട് ചേർന്ന് ഒരു ചെറിയ തേയിലത്തോട്ടവും അതിന്റെ എസ്റ്റേറ്റും നമുക്ക് കാണാൻ സാധിക്കും. പാലൊഴുകും പാറയിലേക്ക് പോകുന്ന വഴി പാറ പൊട്ടിച്ചു മാറ്റി ഉണ്ടാക്കിയ വഴിയാണ്. അതുകൊണ്ട് തന്നെ വഴിയുടെ ഇരു സൈഡുകളും വലിയ കട്ടിങ് കാണാൻ സാധിക്കും. വാഗമണ്ണിൽ നിന്നും ഏകദേശം 2.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് പാലൊഴുകും പാറയിലേക്ക് എത്തിച്ചേരാം. വിനോദസഞ്ചാരത്തിന്റെ പറുദീസയായ വാഗമണ്ണിൽ നിന്ന് കാഴ്ചകൾ കണ്ട് പാലൊഴുകും പാറയിലേക്ക് എത്തിച്ചേരാം. ഇതാണ് പൈൻ മരം. ഏകദേശം ക്രിസ്മസ് ട്രീ പോലെ ഇരിക്കുന്ന ഒരു തരം മരമാണിത്. അതിന്റെ ഒരു ചെറിയ തൈ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. പ്രകൃതി രമണീയമായ ഇവിടം അധികം ആരുടെയും കണ്ണിൽ പെടാതെ പോയ വിനോദസഞ്ചാര കേന്ദ്രമാണെന്ന് സംശയമില്ല. ഭീമമായ പാറക്കെട്ടുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ പാലൊഴുകും പാറയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോ ഇതാണ് ആ മനോഹരമായ വെള്ളച്ചാട്ടം. പ്രകൃതി രമണീയമായ വാഗമൺ മൊട്ടക്കുന്നിന് സമീപമുള്ള വെള്ളച്ചാട്ടമാണ് പാലൊഴുകും പാറ.
ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെ മുകളിൽ നിന്ന് ഏകദേശം 150ഓളം അടിയിൽ ഉയരത്തിൽ നിന്ന് വെള്ളം പാറക്കെട്ടുകളിൽ കൂടി താഴോട്ടൊഴുകുന്ന കാഴ്ച ഏതൊരു സഞ്ചാരിയുടെയും മനം കവരുന്ന കാഴ്ചയാണ്. പാലൊഴുകും പാറയിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. തുടർന്നും നല്ല വീഡിയോസുമായി ഉടൻ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. സൈനിങ് ഓഫ് അമ്മു അച്ചു.